Hi students, welcome back. In the discuss diode act as a rectifier. Okay, diode rectifier act in the case. Okay, now we have points already padichu. Okay, diode forward bias down the case. Diode conduct jayim. Forward biased condition la diode conduct cheyyunnunde. Reverse biased condition la diode conduct cheyyunnilla ennulla case nammal padichu kaniyo. Okay, appo forward bias um reverse biased condition la endanannu namukku ariyam. Ini ippo rectifier inde action namukku valare easy aayittu manasilavum. Okay, appo forward biasing ilum reverse biasing ilum diode inde case namukku ariyavunnadana. Appo namukku endanu rectification nokkam. Okay, rectification ennu paranju kaniyal, it's the process of converting AC to DC. AC ye DC aaki convert cheyina aa process ne nammal parayna perana rectification. Okay, ini aa device ne parayna peru alle angane convert cheyina aa device ne parayna perana rectifier. Okay, ippo namukku parayam rectify cheya ennu parayna tettu thiruthuka allengil namukku ennu parayam alanju thirinju nadakkunnathine nereyaakka ennokke namukku parayam alle rectify cheya ennu parayumbo idu thanneyanu AC ennu parayna time varying aanu alle time varying aayittulla current allengil voltage aanu aa time varying aayittulla current allengil voltage ne nammal endu cheyana direct aaki maattana direct current time varying allanda aaki maattana. Okay, our process in the rectification. Okay, device in the rectifier. Okay, namukku padikkanulla rendu reethiyilulla rectifiers aanu. Onnu half wave rectifier, rendamathathu full wave rectifier. Okay, first namukku half wave rectifier endaanu ennulla case onnu nokkam. Okay, appo half wave rectifier ennu parayumbo namukku aadyam arayendathu endavarum oru transformer aanu. Oru transformer nammal use cheyyunnunde. Transformer nammal padichathana primary windings undu adu pole thanne endundu secondary windings undu. Okay, transformer ennu parayunnathu primary windings um secondary windings um undu ennu namukku arayam. Okay, ivide endu nadakkunnunde, it is based on the principle of mutual induction aanu. Okay, now we have a transformer. This transformer is primary input. AC voltage apply. AC voltage apply. AC voltage is time varying voltage. Time varying current. Alternating voltage apply. Okay, now. But primary lake or alternating voltage in a provide in a time varying current either under if when current passed through a conductor, magnetic field is set up around it in the number of participants. Up a magnetic field and down a magnetic field in the current changing in under and in the magnetic field changing on a flux changing on a. A change in flux is a secondary coil. Now, we have a secondary coil. We have an EMF current induced. Now, we have a current flow. Now, we secondary lake diode connected. Okay, diode is a P region. And diode is a P region. That is an N region. Okay, diode is connected. This is a diode connected. Clear analo. Appo idana endvara semiconductor half wave rectifier in the diagram. Appo idana half wave rectifier. Okay. Half wave rectifier. Okay. Appo half wave rectifier endana nulla case manasilayalo. Okay. Ini e half wave rectifier engineyana work kiya ennulla case namukku nokkam.
ഹാഫ് വേവ് റെക്ടിഫയറിനെ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാനാണ് പോസിറ്റീവ് ഹാഫ് സൈക്കിളിനെയാണ് അല്ലേ എസി ഇൻപുട്ട് വോൾട്ടേജ് എസി ആയതുകൊണ്ട് അതിന്റെ പോസിറ്റീവ് ഹാഫ് സൈക്കിളിനെ നമ്മൾ കൊടുത്തു ഓക്കേ അപ്പോൾ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ കൊടുക്കുമ്പോൾ ബൈ മ്യൂച്വൽ ഇൻഡക്ഷൻ വഴി ഈ എൻഡ് നമുക്ക് ഈ എൻഡിന്റെ ഈ പോയിന്റ് നമുക്ക് എ ആയിട്ട് എടുക്കാം ഈ പോയിന്റ് ബി ആയിട്ട് എടുക്കാം ഓക്കേ During the positive half cycle, the end A becomes positive. Positive half cycle la A nu parayna end endayittu maarum positive aayittu maarum. Appo namukku endayittu parayam B becomes endayittu maari negative. B negative aanu. Alle? Appo B negative aanu A positive aanu nu paranju. Appo namukku arayam P region diode inde P region which is connected to positive ആണല്ലോ പോസിറ്റീവ് ആണെങ്കിൽ തന്നെ നമുക്ക് അത് എന്തെന്ന് പറയാം പി റീജിയൻ ഈസ് കണക്ടഡ് ടു പോസിറ്റീവ് എൻഡ് റീജിയൻ ഈസ് കണക്ടഡ് ടു നെഗറ്റീവ് എന്നുള്ള രീതിയിലാണല്ലോ വരിയാ അപ്പോൾ അവിടെ എന്തായിട്ട് വരും ഡയോഡ് ഫോർവേഡ് ബയാസ്ഡ് ആണ് അല്ലേ അപ്പോൾ പോസിറ്റീവ് ഹാഫ് സൈക്കിളിലെ ഡയോഡ് എന്തായി ഫോർവേഡ് ബയാസ്ഡ് ആയി അപ്പോൾ ഇതേ കൂടെ എന്ത് ചെയ്യും കറണ്ട് കണ്ടക്ഷൻ നടക്കും ലോഡ് റെസിസ്റ്ററിനെ ക്രോസ് ആയിട്ട് അല്ലേ ലോഡ് റെസിസ്റ്ററിലൂടെ കറണ്ട് പാസ് ചെയ്യും അപ്പോൾ നമുക്ക് എന്തെടുക്കാം ഔട്ട്പുട്ട് എടുക്കാം അപ്പോൾ ഡ്യൂറിംഗ് ദി പോസിറ്റീവ് ഹാഫ് സൈക്കിൾ നമുക്ക് എന്ത് കിട്ടി ഔട്ട്പുട്ട് കിട്ടി പോസിറ്റീവ് ഹാഫ് സൈക്കിളിന് കറസ്പോണ്ടിങ് ആയിട്ട് ഔട്ട്പുട്ട് നമുക്ക് കിട്ടി ഓക്കേ ഇനി വരുന്ന പോസിറ്റീവ് ഹാഫ് സൈക്കിൾ കഴിഞ്ഞാൽ വരുന്ന നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ആണ് അപ്പോൾ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ ഡ്യൂറിംഗ് ദി നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ദി എൻഡ് എ ബിക്കംസ് എന്തായി മാറും നെഗറ്റീവ് ആൻഡ് ബി ബിക്കംസ് പോസിറ്റീവ് ഓക്കേ ഇപ്പോൾ എന്ത് ഇതായിട്ടുണ്ട് ഡയോഡ് എങ്ങനെയായി റിവേഴ്സ് ബയാസ്ഡ് ആയി എന്ന് പറഞ്ഞാൽ പി റീജിയൻ ഈസ് കണക്ടഡ് ടു നെഗറ്റീവ് പി റീജിയൻ നെഗറ്റീവിലേക്ക് ആണെങ്കിൽ ഡയോഡ് എന്തായിരിക്കും റിവേഴ്സ് ബയാസ്ഡ് ആയി അപ്പൊ ഡയോഡ് റിവേഴ്സ് ബയാസ്ഡ് ആയാൽ ഇതിലൂടെ കറണ്ട് ഫ്ലോ ഉണ്ടാവോ ഇല്ല അല്ലെ റിവേഴ്സ് ബയാസ്ഡ് കണ്ടീഷനിൽ ഡയോഡ് കണ്ടക്ട് ചെയ്യില്ല അപ്പൊ ഔട്ട്പുട്ട് നമുക്ക് കിട്ടില്ല ഓക്കെ ആണല്ലോ അപ്പോ റിവേഴ്സ് ബയാസ്ഡ് കണ്ടീഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇവിടുത്തെ ഔട്ട്പുട്ട് നമുക്കില്ല ക്ലിയർ ആണ് ഇനി അടുത്ത എന്ത് വരും അടുത്ത പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരും അടുത്ത പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ എന്തായിട്ട് മാറി ദി എൻഡ് എ ബിക്കംസ് പോസിറ്റീവ് ആൻഡ് ബി ബിക്കംസ് നെഗറ്റീവ് അപ്പൊ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട് ഡയോഡ് ഫോർവേഡ് ബയാസ്ഡ് ആവും അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നുണ്ട് കണ്ടക്ട് കറന്റ് അല്ലെ അപ്പൊ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും അപ്പൊ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം അല്ലെ പോസിറ്റീവ് ഹാഫ് സൈക്കിളിനെല്ലാം കറസ്പോണ്ടിങ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് ഔട്ട്പുട്ട് നമുക്ക് കിട്ടും നെഗറ്റീവ് ഹാഫ് സൈക്കിളിന് കറസ്പോണ്ടിങ് ആയിട്ട് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നില്ല അപ്പൊ പോസിറ്റീവ് ഹാഫ് സൈക്കിളിന് ഫസ്റ്റ് പോസിറ്റീവ് ഹാഫ് സൈക്കിളിന് കിട്ടി നെഗറ്റീവ് ഹാഫ് സൈക്കിളിന് കറസ്പോണ്ടിങ് കിട്ടുന്നില്ല ഡയോഡ് റിവേഴ്സ് ബയാസ്ഡ് ആയതുകൊണ്ട് അടുത്ത പോസിറ്റീവ് ഹാഫ് സൈക്കിളിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് എന്ത് കിട്ടി ഔട്ട്പുട്ട് കിട്ടി ഓക്കെ ഇനി അപ്പോ ഇതാണ് നമ്മുടെ എന്തെന്ന് പറയാം വർക്കിംഗ് എന്ന് പറയുന്നത് ഇനി ആ ഔട്ട്പുട്ട് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അല്ലെ ഔട്ട്പുട്ട് നമ്മൾ നോക്കുകയാണ് ഔട്ട്പുട്ടിനെ സ്റ്റഡി ചെയ്യുമ്പോൾ നമുക്ക് അറിയാം അത് എങ്ങനെയാണ് യൂണി ഡയറക്ഷനിലാണ് മേലിലേക്ക് മാത്രമേ ഉള്ളൂ അല്ലെ താഴേക്കില്ല നെഗറ്റീവ് ഹാഫ് സൈക്കിൾ ഇല്ല അപ്പൊ യൂണി ഡയറക്ഷണൽ ഔട്ട്പുട്ട് ആണ് പക്ഷെ ഇതെങ്ങനെയാണ് പൾസേറ്റിംഗ് ആണ് നമ്മൾ ഡി സി ആക്കി മാറ്റുക എന്നാണ് പറഞ്ഞത് അല്ലെ അപ്പൊ യൂണി ഡയറക്ഷണൽ പൾസേറ്റിംഗ് ഔട്ട്പുട്ട് ഈസ് ഒബ്ടെയിൻ ഓക്കെ ഇനി ആ പൾസേറ്റിംഗ് ഔട്ട്പുട്ടിനെ എന്തോരം അതിന്റെ ആ പൾസേഷനെ അല്ലെങ്കിൽ ആ വേരിയേഷനെ ഇല്ലാണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ് ഫിൽട്ടർ കപ്പാസിറ്റർ ആണ് യൂസ് ചെയ്യുക അപ്പൊ ഫിൽട്ടർ കപ്പാസിറ്റർ കണക്ട് ചെയ്യുമ്പോൾ ഈ ലോഡ് റെസിസ്റ്ററിന് പകരം അവിടെ ഈ രീതിയിലാണ് കണക്ട് ചെയ്യുന്നത് ഒരു ഫിൽട്ടർ കപ്പാസിറ്റർ യൂസ് ചെയ്യും ആ ഫിൽട്ടർ കപ്പാസിറ്ററിന് എക്രോസ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക ലോഡ് റെസിസ്റ്റർ കണക്ട് ചെയ്യുക ഓക്കെ അപ്പൊ ഈ ഫിൽട്ടർ കപ്പാസിറ്റർ അതിന്റെ പൾസേഷനെ അല്ലെങ്കിൽ ആ വേരിയിങ് അല്ലെ വേരിയിങ് എഫക്റ്റിനെ അത് എന്ത് ചെയ്യുന്നുണ്ട് കളഞ്ഞിട്ട് നമുക്ക് ആ പീക്ക് വാല്യൂ മാത്രമായിട്ട് പ്രൊവൈഡ് ചെയ്യും ഓക്കെ അപ്പൊ ഫിൽട്ടർ കപ്പാസിറ്റർ യൂസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എ സിയെ ഡി സി ആക്കി കൺവേർട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും ഓക്കെ ആണല്ലോ അപ്പൊ യൂണി ഡയറക്ഷണൽ നമ്മള് ആദ്യമേ എന്ത് യൂസ് ചെയ്തു ഈ ഡയോഡ് അല്ലെ പി എൻ ജംഗ്ഷൻ ഡയോഡ് യൂസ് ചെയ്ത് ആദ്യം തന്നെ എന്ത് ചെയ്തു നെഗറ്റീവ് ഹാഫ് സൈക്കിൾസിനെ എല്ലാം റിമൂവ് ചെയ്തു ഓക്കെ അത് കഴിഞ്ഞ ഫിൽട്ടർ കപ്പാസിറ്ററും കൂടി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ പീക്ക് വാല്യൂ അല്ലെ ഈ പീക്ക് വാല്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ട് മാത്രമായി നമുക്ക് എന്ത് ചെയ്യും അല്ലെ ആ പീക്ക് വാല്യൂവിന് കറസ്പോണ്ടിങ് ആയിട്ട് മാത്രം നമുക്ക് അവിടെ എന്ത് ചെയ്യും ഔട്ട്പുട്ട് കിട്ടും ഓക്കെ അപ്പൊ വൺസ് ഔട്ട്പുട്ട് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പീക്ക് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ പിന്നെ ഇവിടെ ഒരു പീക്ക് കിട്ടും ഓക്കെ അപ്പൊ ആ രീതിയിലായിരിക്കും നമുക്ക് എന്തെന്ന് പറയാം ഔട്ട്പുട്ട് കിട്ടും ക്ലിയർ ആണല്ലോ ഓക്കെ അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ എന്തെന്ന് പറയാം ഹാഫ് വേവ് റെക്ടിഫയർ ഓക്കെ
അതിന്റെ വർക്കിംഗ് എങ്ങനെയാണ് ഡിവൈസ് എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് എന്താണ് എന്നുള്ള കേസ് ഒന്ന് നന്നായി മനസ്സിലാക്കിയിരിക്കാം ഔട്ട്പുട്ടിനെ കുറിച്ച് ഒന്ന് സ്റ്റഡി ചെയ്യാം ക്ലിയർ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഏതാണ് ഫുൾ വേവ് റെക്ടിഫയർ ആണ് ഓക്കേ അപ്പോൾ ഫുൾ വേവ് റെക്ടിഫയർ എങ്ങനെ എന്നുള്ള കേസ് നമുക്കൊന്ന് നോക്കാം ഫുൾ വേവ് റെക്ടിഫയറിനെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഇൻപുട്ട് റീജിയൻസ് എല്ലാം അതുപോലെ തന്നെ ഓക്കെ ഇപ്പോ ഇവിടെ എന്താ വരിയാ സെക്കൻഡറിയിൽ നിന്ന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ ഇവിടെ നമ്മൾ ഫുൾ വേവ് റെക്ടിഫയർ ആയതുകൊണ്ട് രണ്ട് ഡയോഡ്സ് ആണ് യൂസ് ചെയ്യുക രണ്ടാമത്തെ ഡയോഡിനെ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം ഓക്കെ കണക്ട് ചെയ്തു ഇനി ലോഡ് റെസിസ്റ്റർ വേണം ഔട്ട്പുട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെ അപ്പൊ ലോഡ് റെസിസ്റ്ററിനെ ഇങ്ങനെ കണക്ട് ചെയ്തു ആ ലോഡ് റെസിസ്റ്ററിന്റെ അടുത്ത ടെർമിനൽ എന്ന് പറയുന്നത് വന്നത് ഈ സെക്കൻഡറി വൈൻഡിങ്സിലേക്കാണ് അല്ലെ സെക്കൻഡറി ഓഫ് ദി ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമറിന്റെ സെക്കൻഡറിയുടെ സെന്ററിലേക്കാണ് അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ സെന്റർ ടാപ്പ് എന്നാണ് പറയാം ഓക്കെ സെന്ററിലേക്ക് വന്നിരിക്കുന്നതുകൊണ്ട് സെന്റർ ടാപ്പ് എന്നാണ് പറയാം ഇവിടെ നമ്മൾ എന്ത് ചെയ്യാണ് സെന്റർ ടാപ്പ് ഫുൾ വേവ് റെക്ടിഫയർ എന്ന് നമ്മൾ പറയാറുണ്ട് ഓക്കെ സെന്റർ ടാപ്പ് ഫുൾ വേവ് റെക്ടിഫയർ ഓക്കെ അപ്പൊ എ എന്ന് പറയുന്ന പോയിന്റും ബി എന്ന് പറയുന്ന പോയിന്റും എടുത്തു ലോഡ് റെസിസ്റ്റർ നമ്മൾ കണക്ട് ചെയ്തു ഈ ലോഡ് റെസിസ്റ്ററിന് എക്രോസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യും ഔട്ട്പുട്ട് കിട്ടും അല്ലെ ഇനി നമ്മൾ ഇവിടെ രണ്ട് ഡയോഡ് എന്ന് പറഞ്ഞു ആ രണ്ട് ഡയോഡിനെ ഡി ഇതിനെ ഫസ്റ്റ് വണ്ണിനെ ഡി വൺ എന്ന് നമ്മൾ വിളിച്ചു സെക്കൻഡ് വണ്ണിനെ നമ്മൾ എന്തായിട്ട് എടുത്തു ഡി ടു ആയിട്ട് എടുത്തു ഓക്കെ അപ്പൊ ഇത്രയാണ് നമ്മുടെ എന്തെന്ന് പറയാ ഫുൾ വേവ് റെക്ടിഫയറിന്റെ കണക്ഷൻ എന്ന് പറയാം അപ്പൊ ഫുൾ വേവ് റെക്ടിഫയറിന്റെ കണക്ഷൻസ് കണ്ടല്ലോ രണ്ട് ഡയോഡ്സ് ഉണ്ട് ഡി വൺ ആൻഡ് ഡി ടു രണ്ടിന്റെയും പി റീജിയൻസ് ആണ് നമ്മുടെ അല്ലെ സെക്കൻഡറി വൈൻഡിങ്സിലേക്ക് ട്രാൻസ്ഫോമറിന്റെ സെക്കൻഡറിയിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത് പിന്നെ എൻ റീജിയൻസിലേക്ക് നമ്മൾ എൻ റീജിയൻ കണക്ട് ചെയ്തിട്ട് അത് ലോഡ് റെസിസ്റ്ററിലേക്കും പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ് ചെയ്യാം ഓക്കെ അപ്പൊ ആ സർക്യൂട്ട് വരയ്ക്കാനായിട്ടൊന്ന് പഠിക്കാം ഇനി നമുക്ക് അതിന്റെ എക്സ്പ്ലനേഷൻ എങ്ങനെയാണ് എന്നുള്ള കേസ് ഒന്ന് പറയാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്യൂറിംഗ് ദ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ദ എൻ ഡി എ ബിക്കംസ് പോസിറ്റീവ് ബി ബിക്കംസ് നെഗറ്റീവ് അല്ലെ ബി നെഗറ്റീവ് ആണ് എ പോസിറ്റീവ് ആണ് അപ്പൊ നോക്കിയാൽ ഡയോഡ് ഡി വൺ ഡി വണ്ണിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ പി റീജിയൻ ഈസ് കണക്ടഡ് ടു പോസിറ്റീവ് ടെർമിനൽ അല്ലെ പി റീജിയൻ പോസിറ്റീവിലേക്കാണ് കണക്ട് ചെയ്തിരിക്കുന്നത് അപ്പൊ തന്നെ നമുക്ക് അവിടെ പറയാം പി പോസിറ്റീവിലേക്കാണെങ്കിൽ അതെന്തായിരിക്കും ഫോർവേഡ് ബയാസ്ഡ് ആണെന്ന് പറയാം അപ്പൊ ഈ ഡയോഡ് എന്തായി ഫോർവേഡ് ബയാസ്ഡ് ആയി അല്ലെ അപ്പോ ഡ്യൂറിംഗ് ദ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ഡി വൺ എന്തായി ഡി വൺ എന്ന് പറയുന്നത് ഫോർവേഡ് ബയാസ്ഡ് ആണ് ഫോർവേഡ് ആണ് അല്ലെ ഫോർവേഡ് ബയാസ്ഡ് ഓക്കെ അപ്പൊ ഡി ടു എങ്ങനെയാണെന്ന് നോക്കാം ഡി ടു എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് ഡി ടുവിന്റെ ബി എന്ന് പറയുന്ന പോയിന്റ് നെഗറ്റീവ് ആണ് അപ്പോ ഡി ടുവിന്റെ പി റീജിയൻ എങ്ങോട്ടാണ് നെഗറ്റീവിലേക്കാണ് പി ഈസ് കണക്ടഡ് ടു നെഗറ്റീവ് ടെർമിനൽ ഈസ് കണക്ടഡ് ടു അല്ലെ പി റീജിയൻ ഈസ് കണക്ടഡ് ടു നെഗറ്റീവ് ടെർമിനൽ എന്ന് പറയുമ്പോൾ അത് എന്തായി റിവേഴ്സ് ബയാസ്ഡ് ആയി അപ്പൊ ഡി ടു എന്താണ് റിവേഴ്സ് ബയാസ്ഡ് ആണ് ഓക്കെ അപ്പൊ ഡി ടു റിവേഴ്സ് ബയാസ്ഡ് ആണ് അപ്പൊ ഡ്യൂറിംഗ് ദ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ ഡി വൺ ഈസ് ഫോർവേഡ് ബയാസ്ഡ് ആൻഡ് ഡി ടു റിവേഴ്സ് ബയാസ്ഡ് ആണ് അപ്പോ എങ്ങനെ വരും ഡി വൺ ഫോർവേഡ് ആയതുകൊണ്ട് അത് എന്ത് ചെയ്യും കണ്ടക്ട് ചെയ്യും ഡി ടു റിവേഴ്സ് ആയതുകൊണ്ട് അത് എന്ത് ചെയ്യില്ല കണ്ടക്ട് ചെയ്യില്ല അപ്പോ ഇതിലൂടെ കറണ്ട് പാസ് ചെയ്ത് വരുന്നുണ്ട് ഫോർവേഡ് ആയതുകൊണ്ട് അത് കണ്ടക്ട് ചെയ്ത് കറണ്ട് വരുന്നു ഇതിലൂടെ കണ്ടക്ട് ഇല്ല അല്ലെ ഡി ടു കണ്ടക്ടിങ് അല്ലാത്തത് കൊണ്ട് കറണ്ട് ഇല്ല പക്ഷെ അവിടെ എന്തുണ്ട് അല്ലെ ലോഡ് റെസിസ്റ്ററിലൂടെ കറണ്ട് ഫ്ലോ ഉണ്ട് അപ്പൊ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും ആണല്ലോ അപ്പൊ ഡ്യൂറിംഗ് ദ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ നമുക്ക് എന്തുണ്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട് അപ്പൊ നമുക്ക് ഔട്ട്പുട്ട് ഇവിടെ വരയ്ക്കുകയാണെങ്കിൽ ഓക്കെ ഔട്ട്പുട്ട് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഡ്യൂറിംഗ് ദ പോസിറ്റീവ് ഹാഫ് സൈക്കിൾ നമുക്ക് ഔട്ട്പുട്ട് കിട്ടി ആ ഔട്ട്പുട്ട് ഏതിനെ ക്രോസ് ആയിട്ട് വന്നതാണ് ഏതിൽ നിന്ന് വന്നതാണ് ഡി വൺ എന്ന് പറയുന്ന ഡയോഡ് കണ്ടക്ട് ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടുന്നതാണ് അല്ലെ പോസിറ്റീവ് ഹാഫ് സൈക്കിളില് ഡി വൺ എന്ന് പറയുന്ന ഡയോഡ് കണ്ടക്ട് ചെയ്തുകൊണ്ട് കിട്ടിയിരിക്കുന്ന ഔട്ട്പുട്ട് ആണ് ഓക്കെ ഇനി അടുത്ത കേസ് നമ്മൾ പറയുകയാണ് ഏത് നെഗറ്റീവ് ഹാഫ് സൈക്കിൾ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോ ദ എൻഡ് എ ബിക്കംസ് നെഗറ്റീവ് എ നെഗറ്റീവ് ആയിട്ട് മാറും ബി എന്തായിട്ട് മാറും പോസിറ്റീവ് അല്ലെ ദ എൻഡ് എ ബിക്കംസ് നെഗറ്റീവ് ബി ബിക്കംസ് പോസിറ്റീവ്
അപ്പോൾ എന്തായിട്ട് വരും ഡയോഡ് ഡി1 ഡി1 ലെ പി റീജിയൻ ഈസ് കണക്റ്റഡ് ടു നെഗറ്റീവ് അപ്പോൾ ഇത് എന്തായി റിവേഴ്സ് ബയാസ്ഡ് ആയി അപ്പോൾ നെഗറ്റീവ് ഹാഫ് സൈക്കിളില നെഗറ്റീവ് ഹാഫ് സൈക്കിളില ഡി1 എന്ന് പറയുന്നത് റിവേഴ്സ് ബയാസ്ഡ് ആയി റിവേഴ്സ് ബയാസ് ആ സമയത്ത് ഡി2 എന്തായിട്ട് മാറും ഡി2 ഫോർവേർഡ് ബയാസ് फॉरवर्ड बायस डी टू पी रीजियन पॉजिटिव टर्मिनल कनेक्शन पी पॉजिटिव फॉरवर्ड बायस्ड डी वन डी वन पी नेगेटिव रिवर्स बायस्ड ओके अब इन इवे आ डी वन कंडक्टो डी वन कंडक्टर कंडक्ट D2 ആണ് D2 ഫോർവേർഡ് ബയാസ്ഡ് ആയതുകൊണ്ട് D2 ലൂടെ കറണ്ട് പാസ് ചെയ്യും അല്ലേ അപ്പോൾ ആ കറണ്ടും ഏതിലൂടെ ഫ്ലോ ചെയ്യുന്നുണ്ട് ലോഡ് റെസിസ്റ്ററിലൂടെ ഫ്ലോ ചെയ്യും അവിടെന്ന് നമുക്ക് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് പറ്റും ഓക്കേ അപ്പോൾ ഡ്യൂറിംഗ് ദ നെഗറ്റീവ് ഹാഫ് സൈക്കിൾ നെഗറ്റീവ് ഹാഫ് സൈക്കിളിൽ എന്താ വരാ D2 കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും ഓക്കേ ഇനി ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യാണ് അടുത്ത പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരും അടുത്ത പോസിറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ അഗൈൻ D1 എന്തുവരും ഫോർവേർഡ് ബയാസ്ഡ് ആയി അത് കണ്ടക്ട് ചെയ്യും ഇനി നെഗറ്റീവ് ഹാഫ് സൈക്കിൾ വരുമ്പോൾ എന്തായിട്ട് വരും D2 ഫോർവേർഡ് ബയാസ്ഡ് ആവും അപ്പോൾ അത് കണ്ടക്ട് ചെയ്യും ഇനി ആ പ്രോസസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് എല്ലാ പോസിറ്റീവ് ഹാഫ് സൈക്കിൾസിലും D1 ഫോർവേർഡ് ബയാസ്ഡ് ആയിരിക്കും അല്ലേ അപ്പോൾ D ആ പോസിറ്റീവ് ഹാഫ് സൈക്കിളിനെ കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള ഔട്ട്പുട്ട് D1 ൽ നിന്ന് നമുക്ക് കിട്ടും ഓക്കേ ഇനി എല്ലാ നെഗറ്റീവ് ഹാഫ് സൈക്കിൾസിലും D2 forward biased down. അപ്പൊ നമുക്ക് എന്തുവരും അതിനും കറസ്പോണ്ടിങ് ആയിട്ട് നെഗറ്റീവ് ഹാഫ് സൈക്കിളിനും കറസ്പോണ്ടിങ് ആയിട്ട് ഔട്ട്പുട്ട് നമുക്ക് കിട്ടും ഓക്കെ അപ്പൊ നമുക്ക് നോക്കിയ രണ്ട് ഹാഫ് സൈക്കിളും പോസിറ്റീവ് ഹാഫ് സൈക്കിളിലും കിട്ടും നെഗറ്റീവ് ഹാഫ് സൈക്കിളിലും എന്തുണ്ട് ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ട് അതുകൊണ്ട് നമുക്ക് പറയാം രണ്ട് ഹാഫ് സൈക്കിളിനെയും റെക്ടിഫൈ ചെയ്തു അതുകൊണ്ട് അത് എന്താണ് ഫുൾ വേവ് വേവിനെ ഫുൾ ആയിട്ട് എന്ത് ചെയ്തു റെക്ടിഫൈ ചെയ്തു അതുകൊണ്ട് ഫുൾ വേവ് റെക്ടിഫയർ എന്ന് പറയാം ഓക്കെ അപ്പോൾ ഫുൾ വേവ് റെക്ടിഫയർ എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ കണ്ടത് ഇനി ഈ ഔട്ട്പുട്ട് നമ്മൾ അനലൈസ് ചെയ്തു കഴിഞ്ഞാൽ ഈ ഔട്ട്പുട്ട് എങ്ങനെ തന്നെയാണ് യൂണി ഡയറക്ഷനിലാണ് അല്ലെ മേലിലേക്ക് മാത്രമുള്ള ഇതേ ഉള്ളൂ അപ്പൊ യൂണി ഡയറക്ഷനിലാണ് പക്ഷെ അതെന്താണ് പൾസേറ്റിംഗ് ആണ് അല്ലെ ടൈം വേരിയിങ് ആണ് നോക്കിയേ അല്ലെ കറണ്ട് എന്ത് ചെയ്യാ വേരി ചെയ്ത് മാക്സിമം ആവും പിന്നെ എന്തോ സീറോ ആവും വീണ്ടും മാക്സിമം ആവും വീണ്ടും സീറോ ആവും അല്ലെ അപ്പൊ ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നത് അല്ലെ വോൾട്ടേജ് ആണെങ്കിലും കറണ്ട് ആണെങ്കിലും നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ് പൾസേറ്റിംഗ് ആയിട്ടുള്ളതാണ് ടൈം വേരിയിങ് ആണ് അപ്പൊ അതിന് എന്ത് ചെയ്യണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫിൽട്ടർ കപ്പാസിറ്റർ ഉപയോഗിച്ച് എന്ത് ചെയ്യണം ഫിൽട്ടർ ചെയ്യുക ഫിൽട്ടർ കപ്പാസിറ്റർ യൂസ് ചെയ്യണത് എങ്ങനെയാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു ലോഡ് റെസിസ്റ്റർ അല്ലെ ലോഡ് റെസിസ്റ്ററിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക ഒരു ഫിൽട്ടർ കപ്പാസിറ്റർ കണക്ട് ചെയ്യുക എന്നിട്ട് ആ ഫിൽട്ടർ കപ്പാസിറ്ററിന് എക്രോസ് ആയിട്ട് ലോഡ് റെസിസ്റ്റർ കണക്ട് ചെയ്യാം ഓക്കെ അപ്പൊ അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ആ ഫിൽട്ടർ കപ്പാസിറ്റർ എന്ത് ചെയ്യും അതിന്റെ എന്തുവരെ ആ വേരിയേഷനെ അല്ലെ അതെന്ത് ചെയ്യും ഫിൽട്ടർ ചെയ്ത് കളയും ബാക്കി ആ പീക്ക് വാല്യൂ മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ അപ്പൊ ഫിൽട്ടർ ചെയ്ത ഔട്ട്പുട്ട് നമുക്ക് ഈ രീതിയിലാണ് കിട്ടുക ഓക്കെ ഇങ്ങനെ വന്നു അല്ലെ ഇതിന്റെ പീക്ക് വാല്യൂ കിട്ടിയിട്ടുണ്ട് പിന്നെ അതിങ്ങനെ അല്ലെ ഇതിന്റെ പീക്ക് വാല്യൂ ഇവിടെ ഇതിന്റെ പീക്ക് വാല്യൂ കിട്ടുന്നുണ്ട് ചെറിയൊരു വേരിയേഷൻ ഒക്കെ ഉണ്ട് എന്നാലും ഏകദേശം സ്റ്റഡി വാല്യൂയിലേക്ക് വരും ഇനി വേറൊരു അല്ലെ ഡി ത്രീ ഉണ്ടായിരുന്നെങ്കിൽ ആ ഡി ത്രീക്ക് കറസ്പോണ്ടിങ് ആയിട്ടും അല്ലെ ഡി വൺ ഉണ്ടെങ്കിൽ അല്ലെ മൂന്നാമതൊരു ഡി വൺ നമ്മൾ പോസിറ്റീവ് ഹാഫ് സൈക്കിളിന് കറസ്പോണ്ടിങ് ആയിട്ടുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു പീക്ക് കിട്ടും പിന്നെ ഇങ്ങനെ അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട് ചെറിയൊരു പീക്കൊക്കെ ഉള്ളൂ എന്നാലും അതിൻ്റെതായിട്ട് ഏകദേശം യൂണി ഡയറക്ഷൻ ആയിട്ട് അല്ലെ ഏകദേശം സ്ട്രെയിറ്റ് ആയിട്ട് ഡയറക്റ്റ് കറണ്ട് ആയിട്ട് കൺവേർട്ട് ചെയ്ത് വരുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തെന്ന് പറയാം ഫുൾ വേവിനെയും ഇതെന്ത് ചെയ്തു റെക്ടിഫൈ ചെയ്തു എന്ന് പറയാം ഓക്കെ അപ്പൊ ഫൈനലി എന്തും കൂടെ വരണം ഒരു ഫിൽട്ടർ കപ്പാസിറ്റർ കണക്ട് ചെയ്യണം ഫിൽട്ടർ കപ്പാസിറ്റർ വിച്ച് ഫിൽട്ടർ അല്ലെ ഫിൽട്ടർ ചെയ്യണം എന്നിട്ട് നമുക്ക് എന്തിനെ പ്രൊവൈഡ് ചെയ്യും ഡി സിയെ പ്രൊവൈഡ് ചെയ്യും ക്ലിയർ ആണല്ലോ അപ്പോ രണ്ട് ടൈപ്പ് റെക്ടിഫയേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത് ഹാഫ് വേവ് റെക്ടിഫയർ ആൻഡ് ഫുൾ വേവ് റെക്ടിഫയർ ഹാഫ് വേവ് എന്ന് പറയുന്നത് പകുതി വേവിനെ റെക്ടിഫൈ ചെയ്യും ഫുൾ വേവ് എന്ന് പറയുന്നത് ഫുൾ അല്ലെ രണ്ട് ഹാഫ് സൈക്കിൾസിനെയും റെക്ടിഫൈ ചെയ്ത് കിട്ടും ഓക്കെ
അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് റെക്ടിഫയർ ഈസ് എ ഡിവൈസ് വിച്ച് കൺവേർട്ട് എസി ടു ഡിസി ഓക്കെ ഇനി ആ പ്രോസസ്സിനെ പറയുന്ന പേര് റെക്ടിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്താണ് റെക്ടിഫിക്കേഷൻ അല്ലെങ്കിൽ എന്താണ് റെക്ടിഫയർ എന്നൊക്കെ ചോദിക്കാറുണ്ട് ഓക്കെ I think this topic is clear for you. If you like this video, please subscribe and enable the bell button. Thank you.